തോട്ടങ്ങളിൽ പഴവർഗ്ഗങ്ങൾ കൂടി കൃഷി ചെയ്യാൻ നയം രൂപീകരിക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത തോട്ടമേഖല കോവിഡാനന്തര കേരളത്തിൽ തോട്ടവിളകളുടെ വൈവിധ്യവൽക്കരണം ആവശ്യമാണെന്ന് വിലയിരുത്തിയ ബജറ്റിൽ പദ്ധതി നടപ്പാക്കാൻ 2 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. തേയില, കാപ്പി, ഏലം, റബ്ബർ, കശുമാവ്, കൊക്കോ എന്നിങ്ങനെ കേരളത്തിന്റെ മൊത്തം കാർഷിക വിസ്തൃതിയുടെ 27% തോട്ടമേഖലയാണ്. ഈ മേഖലയിൽ നിന്ന് 3.5 ലക്ഷം തൊഴിലാളികൾ ഉപജീവനം നടത്തുന്നുണ്ട്. എന്നാൽ ഉയർന്ന കൃഷിച്ചെലവും ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും തോട്ടങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായി. കൂടാതെ പ്രകൃതിക്ഷോഭങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും ഉൽപ്പാദനം ഗണ്യമായി കുറക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പഴവർഗ്ഗങ്ങളുടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം അനുവദിക്കണം എന്ന ആവശ്യം ഉയർന്നത്. വർഷത്തിൽ 9 മാസവും പഴങ്ങളുടെ ഉൽപ്പാദനം നടത്താൻ യോജ്യമായ കാലാവസ്ഥയാണ് കേരളത്തിലേത്. റംബുട്ടാൻ, മാംഗോസ്റ്റിൻ തുടങ്ങി ഉയർന്ന മൂല്യമുള്ള പഴങ്ങൾ വരെ ഇനി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ കഴിയും. തോട്ടവിളകളുടെ വൈവിധ്യവൽക്കരണമെന്ന ബജറ്റ് പ്രഖ്യാപനം ഈ മേഖലയ്ക്ക് ഉണർവാകുമെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. നമ്മുടെ തോട്ടം മേഖലയിലെ ഭൂമി വിനിയോഗത്തിൽ നിലനിൽക്കുന്ന പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് തോട്ടങ്ങളെ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് ഇത് വളരെ പ്രയോജനപ്പെടും. ഭൂപരിഷ്കരണ നിയമപ്രകാരം തോട്ടം ഭൂമിയിൽ മറ്റു വിളകൾ കൃഷി ചെയ്താൽ 15 ഏക്കറിൽ കൂടുതൽ കൈവശം വയ്ക്കാനുള്ള നിയമപരിരക്ഷ ഇല്ലാതാകും. അതിനാൽ ഈ നിയമത്തിന്റെ അന്തസ്സത്വം നിലനിർത്തിയുള്ള ഭേദഗതിയാണ് കർഷകർ ആഗ്രഹിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുന്നതോടെ കാർഷിക തോട്ടമേഖലകളിൽ വലിയ മുന്നേറ്റം സാധ്യമാകും. കൈരളി ന്യൂസ്, ഇടുക്കി.